തവിയുടെ ഈ വീഡിയോയിൽ നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് രുചികരമായിട്ടുള്ള ചക്കക്കുരു മുരിങ്ങയില കറിയാണ്. ഇത് തയ്യാറാക്കാനായിട്ട് നമ്മളൊരു ചട്ടി എടുത്ത് അതിലേക്ക് തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി നെടുകെ കീറിയിട്ടുള്ള ചക്കക്കുരു ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു 3 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കുക. നല്ല ഉടഞ്ഞ് കിട്ടുന്ന പരുവത്തിൽ വേവിച്ചെടുക്കണം ചക്കക്കുരു. നമുക്ക് ഇത് ഉടച്ച് എടുക്കാനുള്ളതാണ് കറിയിലേക്ക്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അരമുറി തേങ്ങ ചിരകിയത്, ചെറിയുള്ളി 4-5 സൈസിനനുസരിച്ച് എടുക്കാവുന്നതാണ്, 5 വെളുത്തുള്ളി, ആവശ്യം എരിവിന് പച്ചമുളക് 4 പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ആവശ്യമായിട്ടുള്ള എരിവിനനുസരിച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് അരച്ചെടുക്കാം. നമ്മുടെ അരപ്പ് തയ്യാറായിട്ടുണ്ട്. സാധാരണ നമ്മൾ കറിക്കൊക്കെ അരക്കുന്ന അതേ പാകത്തിൽ തന്നെയാണ് അരച്ചെടുക്കേണ്ടത്. നമ്മൾ ചക്കക്കുരു വെന്ത് പാകമായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കിയ മുരിങ്ങയില ഇട്ട് കൊടുക്കാം. ചക്കക്കുരു വേവാനായിട്ടുള്ള ആവശ്യമായിട്ടുള്ള സമയം മാത്രം മതി ഈ കറി തയ്യാറാവാൻ. മുരിങ്ങയില പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അതുകൊണ്ട് കൂടുതൽ സമയമൊന്നും എടുക്കുന്നില്ല. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു രുചികരമായിട്ടുള്ള കറിയാണ്. അപ്പോൾ മുരിങ്ങയില നന്നായിട്ട് താന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ചക്കക്കുരു നന്നായിട്ട് ഉടച്ച് ചേർത്ത് കൊടുക്കുക. മുരിങ്ങയില ഒന്ന് വേവിച്ചെടുക്കുക. മുരിങ്ങയില വെന്ത് പാകമായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. വളരെ സ്വാദിഷ്ടമായിട്ടുള്ളതാണ്. കുറച്ച് മുരിങ്ങയില ഉപയോഗിച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു കറിയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. താങ്ക്സ് ഫോർ വാച്ചിങ്.